ഹലോ ഫ്രണ്ട്സ്, ട്രാവൽ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് Moza Mini MI എന്നൊരു ജിംബലിൻ്റെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ ഈ ഡിവൈസ് എന്താണെന്ന് മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറയുകയാണ്. ഈ ഡിവൈസ് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എടുക്കുന്ന വീഡിയോസിന് സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന പോലുള്ള ഒരുപാട് ഷോട്ടൊക്കെ ഈ ഗിംബൽ യൂസ് ചെയ്ത് നമുക്ക് എടുക്കാൻ കഴിയും. Moza Mini MI എന്ന് പറയുന്ന ഈ മോഡലിൻ്റെ ഓൺലൈൻ പ്രൈസ് ഏകദേശം 8000 രൂപയോളാണ്. നമ്മുടെ മൊബൈൽ ഫോണിൽ വീഡിയോ എടുക്കുന്ന എല്ലാവരും ഏറ്റവും വലിയൊരു പ്രശ്നമാണ് മൊബൈലിൽ എടുക്കുന്ന വീഡിയോസ് ഭയങ്കര ഷെയ്ക്കായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഷോർട്സ് എല്ലാം ഒരു സിനിമാറ്റിക് ലുക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്ന ഒരു ഡിവൈസാണിത്. ഇതിനൊപ്പം കിട്ടുന്ന ഈ ബോക്സ് അത്ര ബെസ്റ്റ് ആണെന്നും പറയാൻ പറ്റില്ല ക്വാളിറ്റിയിൽ, എങ്കിലും കൊള്ളാം, നല്ലൊരു ബോക്സാണ്. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഇതിനകത്ത് എന്തൊക്കെയുള്ളതെന്ന് നോക്കി നോക്കാം. ഒരു സിപ്പ് പോലത്തെ ഒരു അറ കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ നമുക്ക് കിട്ടുന്ന ഒരു കേബിൾ, USB കേബിൾ, ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കേബിളാണ് ഇത് കിട്ടിയിട്ടുള്ളത്. മൈക്രോ USB കേബിളാണ്. ഇത് സ്റ്റിക്കറാണ്, ജസ്റ്റ് എവിടെയെങ്കിലും ഒട്ടിച്ച് വയ്ക്കാം. ഇത് അതിൻ്റെ കൺട്രോളും കാര്യങ്ങളും എല്ലാം ആയിട്ടുള്ള ഒരു മാനുവൽ ബുക്കാണ്. അപ്പോൾ ഇത് വായിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് ഒരുപാട് ഐഡിയകൾ കിട്ടും ഇതിനെ കുറിച്ചിട്ട്. ഒരു മിനി ട്രൈപോഡ് കൂടി ഇതിൻ്റെ ഒപ്പം നൽകിയിട്ടുണ്ട് ഈ കമ്പനി. അത് നമുക്ക് വളരെയധികം ഉപകാരമാണ്. അത്യാവശ്യം ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ട്രൈപോഡ് തന്നെയാണ്. നമുക്ക് ജിംബിലേക്ക് നമ്മളെ ഫോൺ മൗണ്ട് ചെയ്യുമ്പോഴും അതുപോലെ എവിടെയെങ്കിലും വെച്ച് റെക്കോർഡ് ചെയ്യുമ്പോഴൊക്കെ ഇത് നന്നായിട്ട് ഉപകാരപ്പെടുന്ന ഒരു ഐറ്റാണ്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റം ഒന്ന് എടുത്ത് നോക്കാം. ഇത് വളരെ സേഫ്റ്റിയിലൊക്കെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അടിയിലൊരു സ്പോഞ്ചിൻ്റെ ഒരു പാർട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 360 ഡിഗ്രി തിരിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടുള്ളത്. മറ്റ് ഗിംബലുകളെ ഇതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് വെച്ചാൽ അതൊരു വയർലെസ് ചാർജിങ് സിസ്റ്റം ഉണ്ട്. വയർലെസ് ചാർജ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഫോണും നമുക്ക് ഈ ഗിംബലിൽ വെച്ചിട്ട് തന്നെ വയറുകളുടെ ആവശ്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇവർക്ക് Moza Genie എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് നമുക്ക് നമ്മളെ ഫേസ് ട്രാക്കിങ്ങും അതുപോലുള്ള ഈ കൺട്രോളും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമറ ആപ്ലിക്കേഷനാണത്. ഇതിൻ്റെ ജോയ്സ്റ്റിക്കും ബാക്കി കൺട്രോളുകളും എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി തന്നെയാണ്. നമുക്ക് FBയിലൊക്കെ ലൈവ് പോകണമെങ്കിൽ ലൈവ് സ്ട്രീമിംഗ് മോഡ് എന്ന് പറഞ്ഞിട്ടൊരു മോഡ് ഇതിൽ വരുന്നുണ്ട്. അത് ഒരുപാട് ഉപകാരമാണ്. ഒരുപാട് മോഡുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും എല്ലാം കൂടി പറഞ്ഞു തരുമ്പോൾ ഒരു കൺഫ്യൂഷൻ ആണ്. കാരണം അതെല്ലാം വിശദമായിട്ട് അടുത്തൊരു വീഡിയോയിൽ നന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നമ്മുടെ മൈക്കും ലൈറ്റും അതുപോലെ ട്രൈപോഡും ഒക്കെ വയ്ക്കാൻ 4 സ്ഥലത്തായിട്ട് മൗണ്ട് കൊടുത്തിട്ടുണ്ട് ഈ മോഡലിന്. ഇത് ഇതുവരെയുള്ള എല്ലാ ജിംബലിലും വെച്ചിട്ട് വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ്. ഇത് എത്രത്തോളം ഉപയോഗപ്പെടുമെന്ന് എനിക്ക് പറയാനറിയില്ല. ഇതിൻ്റെ കൂടുതലായി ട്രൈപോഡ് കാണാൻ ചെറുതാണെങ്കിലും അത്യാവശ്യം സേഫ്റ്റിയിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന സംഭവമാണ്. റബ്ബറിൻ്റെ ഒരു ബുഷൊക്കെ ഉണ്ട് അടിയിൽ, അതുകൊണ്ട് തന്നെ തെന്നിപ്പോകാത്ത കാര്യങ്ങളൊന്നുമില്ല. കാലിബ്രേഷൻ്റെ സെറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൺഫ്യൂഷൻ വരുന്ന ഇതിൻ്റെ മോഡുകൾ പഠിക്കുന്നതിനെക്കാട്ടിലും പ്രശ്നമുള്ളൊരു സംഗതിയാണ്. അതുകൊണ്ട് അതിന് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. എനിക്കും ഒരുപാട് പ്രശ്നം ഉണ്ടായിരുന്നു കാലിബ്രേറ്റ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതിന് സ്പെഷ്യലായിട്ട് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഇതിൻ്റെ റിവ്യൂ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കൂടിയിട്ട് മറ്റൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യിക്കുന്നതാണ്. ഇതിൽ അൺബോക്സിങ് മാത്രമേ ഉള്ളൂ. കമ്പനി തരുന്ന Moza Genie എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഇല്ലാതെ നമുക്കത് ഉപയോഗിക്കാൻ കഴിയും. പക്ഷേ ജോയ്സ്റ്റിക്ക് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വർക്ക് ചെയ്യില്ല. പിന്നെ ചില മോഡുകളെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമെങ്കിലും ഈ ജിംബലിൻ്റെ 100% യൂസ് ചെയ്യണമെങ്കിൽ ഇവരുടെ ആപ്ലിക്കേഷൻ തന്നെ ഉപയോഗിക്കണം. ഈ ഡിവൈസിൻ്റെ കാലിബ്രേഷൻ അതുപോലെ ആപ്ലിക്കേഷൻ പിന്നെ ഇതിൻ്റെ റിവ്യൂ എല്ലാതുമായിട്ടുള്ള അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഞാൻ ശ്യാംലാൽ സൈനിങ് ഓഫ്.